الحمد لله نحمد الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اتقوا الله عباد الله اعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم قالوا تالله لقد آثرك الله علينا وإن كنا لخاطئين قال لا تسريب عليكم اليوم يغفر الله لكم وهو أرحم الراحمين صدق الله العظيم إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب رب اشرح لي صدري ويسر لي أمري وحلل عقدة من لساني يفقهوا قولي مؤمنين الآية സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ആഴത്തിൽ സ്നേഹിച്ചും അവൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയപ്പെട്ടും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി വേണം ഓരോ ദിവസവും മുന്നോട്ടു പോകാൻ എന്ന കാര്യം അങ്ങേയറ്റത്തെ ഗൗരവത്തോടെ ആദ്യമേ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവാചകൻ ചൂണ്ടിക്കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കാനും ആ വഴിയിൽ കർമ്മനിരതരായിരിക്കെ സന്തോഷപൂർവം അല്ലാഹുവിലേക്ക് മടങ്ങാനുമുള്ള മഹാഭാഗ്യം തൗഫീഖ് തന്ന് അല്ലാഹു നമ്മയൊക്കെ തുണക്കുമാറാകട്ടെ. അല്ലാഹുവിൻ്റെ ദീനിൻ്റെ അടിത്തറ, ഫൗണ്ടേഷൻ ഈമാനാണ് അഥവാ വിശ്വാസമാണ് എന്ന് നമുക്കറിയാം. ആ വിശ്വാസം എന്ന അടിത്തറ സുപ്രധാനമായ മൂന്ന് സ്തംഭങ്ങളിന്മേലാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തേത് അല്ലാഹുവിൻ്റെ അഹദിയത്തിലുള്ള വിശ്വാസമാണ്. രണ്ടാമത്തേത് റിസാലത്തിലുള്ള വിശ്വാസമാണ്. മൂന്നാമത്തേത് ആഖിറത്തിലുള്ള ബോധ്യമാണ്. പ്രിയമുള്ളവരെ, ഈ മൂന്ന് സ്തംഭങ്ങളിന്മേൽ സ്ഥാപിതമായിരിക്കുന്ന ഈമാനിക അടിത്തറ ഉണ്ടാകുമ്പോഴാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഈമാനികമായ ജീവിതമായി പരിവർത്തിക്കപ്പെടുന്നത്. ഇതിൽ റിസാലത്തുമായി ബന്ധപ്പെട്ട ഒരു നസീഹത്തിന് വേണ്ടിയാണ് ഇന്നത്തെ ഖുതുബ ഉപയോഗപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഹല്യല്ലുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ദുലലിൻ മിനൽ ഗമാമി വൽ മലായികത്തു വഖുലിയൽ അംറ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മേഘക്കുടയും ചൂടി മലക്കുകളുടെ അകമ്പടിയോടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കാര്യങ്ങൾ നടത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? അതല്ല അല്ലാഹുവിൻ്റെ സുന്നത്ത്. അവൻ്റെ നടപടിക്രമം അവൻ തന്നെ വന്നിട്ട് ഹിദായത്തിനെ വെളിപ്പെടുത്തി കൊടുക്കുക എന്നതിന് പകരം മനുഷ്യ സമുദായത്തിൽ നിന്ന് ചിലരെ സെലക്ട് ചെയ്യുകയും ആ നല്ലവരായ മനുഷ്യരിലേക്ക് ബോധനം കൈമാറുകയും അങ്ങനെ ആ നല്ലവരായ ദൈവദൂതന്മാരിലൂടെ അല്ലാഹുവിൻ്റെ ഹിതാഹിതങ്ങൾ അറിയിച്ചു തരികയും ചെയ്യുക എന്നതാണ്. മനുഷ്യരെയാണ് അല്ലാഹു പ്രവാചകന്മാരായി നിയോഗിച്ചിട്ടുള്ളത്.
ആ മനുഷ്യ റസൂൽ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതിൻ്റെ പിന്നിൽ വലിയ യുക്തികളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ ഒരിടത്ത് നമ്മൾ വായിക്കുന്നു, ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത് ശാന്തചിത്തരായ മലക്കുകളായിരുന്നെങ്കിൽ ലനസ്സൽന അലൈഹിം മിനസ് സമാഇ മലക്കർ റസൂല, അള്ളാഹു ഉപരിലോകത്ത് നിന്ന് ഒരു മലക്ക് റസൂലിനെ നിയോഗിക്കുമായിരുന്നു. ഇവിടെ ജീവിക്കുന്നത് മജ്ജയും മാംസവുമുള്ള, ബലദൗർബല്യങ്ങളുള്ള, വികാര വിചാരങ്ങളുള്ള എന്നെയും നിങ്ങളെയും പോലുള്ള മനുഷ്യരായതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രവാചകന്മാരായി നിയോഗിക്കുന്നത് മനുഷ്യരെ തന്നെയാണ്, ബഷർ ആയിട്ടുള്ള ഒരു പ്രവാചകനെയാണ്. പ്രിയമുള്ളവരെ, ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യ സമൂഹത്തിന് മലക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ ജിന്നുകളിൽ നിന്ന് ഒരു പ്രവാചകനെ നിയോഗിച്ചാൽ ഒരുപക്ഷെ മനുഷ്യൻ പറയും, അവരെ എങ്ങനെ ഞങ്ങൾ അനുകരിക്കാനാണ്, എങ്ങനെ മാതൃകയാക്കാനാണ്, ഞങ്ങളെപ്പോലുള്ള പ്രകൃതമല്ലല്ലോ അവർക്കുള്ളത് എന്ന് ന്യായം പറയാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമുഖത്തേക്ക് പ്രവാചകന്മാരായി നമ്മളെപ്പോലുള്ള മനുഷ്യരെ തന്നെ നിയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ അറിയണം. അങ്ങനെ മനുഷ്യനായ പ്രവാചകൻ വരുമ്പോഴാണ് മനുഷ്യർക്കത് മാതൃകയായി തീരുന്നത്, റോൾ മോഡലായി മാറുന്നത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ നിയോഗിച്ചു എന്ന് നമുക്കറിയാം. ആ പ്രവാചകന്മാരെ മനുഷ്യൻ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇത്തിബാ ചെയ്യണം എന്നും അള്ളാഹു വെച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ആരാധനകൾ മാത്രമല്ല, അനുഷ്ഠാനങ്ങൾ മാത്രമല്ല. പ്രിയമുള്ളവരെ, അതിനൊക്കെ അപ്പുറത്ത് ഒരുപാട് വ്യത്യസ്തങ്ങളായ വൈവിധ്യപൂർണമായ ജീവിത സന്ദർഭങ്ങളിലൂടെ, സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. ആ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ പ്രവാചകനെ മാതൃകയാക്കിക്കൊണ്ട് ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഉദാത്തവും വിശിഷ്ടവുമായ മാതൃകയാണ് പ്രവാചകനിലൂടെ നൽകപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ടിട്ടുള്ളത്. ആ അള്ളാഹുവിന്റെ ദൈവദൂതന്മാരായ പ്രവാചകന്മാരെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വീകരിച്ചുകൊണ്ടും സ്വാംശീകരിച്ചുകൊണ്ടും മാതൃകയാക്കി ഉൾക്കൊണ്ടുകൊണ്ടും മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹിദായത്തിലുള്ള ഒരു ഈമാനിക ജീവിതം, വിജയിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാവുക. ഉദാഹരണമായിട്ട് നമുക്ക് ചർച്ചക്കെടുക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരു നേട്ടമുണ്ടാകുന്നു, അത് ഭൗതികമോ ആത്മീയമോ ആകട്ടെ. അത്തരം നേട്ടങ്ങളും വിജയങ്ങളും, ഒരുപക്ഷെ ഒരു പരീക്ഷയിൽ വിജയമാകട്ടെ, അത്തരം സന്ദർഭങ്ങളിൽ ആ നേട്ടങ്ങളുടെ സ്ഥിതി, നേട്ടങ്ങളുടെ അവസ്ഥകളിൽ എങ്ങനെയാണ് ഒരു സത്യവിശ്വാസി അഭിമുഖീകരിക്കേണ്ടത്? വിജയിക്കുമ്പോൾ എങ്ങനെ പെരുമാറണം, വിക്ടറി സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ എങ്ങനെ പെരുമാറണം എന്നതൊരു വലിയ പാഠമാണ്. പ്രിയമുള്ളവരെ, ചിന്തിക്കണം. അങ്ങനെ വിജയത്തിന്റെ, അധികാരത്തിന്റെ, പ്രശസ്തിയുടെ, അല്ലെങ്കിൽ ഭൗതികമായ നേട്ടങ്ങളുടെ നെറുകയിലെത്തുമ്പോൾ മനുഷ്യൻ പലപ്പോഴും അഹന്തയും അഹങ്കാരവും കൊണ്ട് മനുഷ്യൻ ആ അനുഗ്രഹത്തെ ശാപമാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സന്തോഷത്തിന്റെ, വിജയത്തിന്റെ ഒരു സന്ദർഭം, ഒരു നേട്ടത്തിന്റെ കാരണമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈമാനിക അടിത്തറയുള്ള ഒരു ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വിശ്വാസി സമൂഹം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അവിടെ നമ്മൾ ഫലവൃക്ഷങ്ങളെപ്പോലെ തലകുനിച്ചു കൊടുക്കണം. വിശദീകരണങ്ങൾ വേണ്ടതില്ലല്ലോ. ഫലം കായ്ക്കുമ്പോൾ വൃക്ഷമൊന്ന് തലകുനിക്കുന്നു, അത് വിനയത്തിലേക്ക് വരുന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ തലകുനിക്കാൻ പ്രേരിപ്പിക്കേണ്ട, വിനയം പ്രകടിപ്പിക്കാനുള്ള സന്ദർഭങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു പരീക്ഷയിൽ വിജയം നേടിയെന്ന് സങ്കല്പിക്കും, അല്ലെങ്കിൽ എന്തോ സാമ്പത്തികമായ ഭൗതികമായ ഒരു നേട്ടമുണ്ടായി എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒരു അധികാരസ്ഥാനം, അതേതുമാകട്ടെ, ചെറുതോ വലുതോ ആവട്ടെ, അത് നമ്മുടെ കയ്യിലേക്ക് വന്നു എന്നിരിക്കട്ടെ. ആ സന്ദർഭത്തിൽ മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കേണ്ടത് വിവേകിയെ പോലെയാണ്. മഹാന്മാരായ ഉലമാവ് പറഞ്ഞു, ഒരു മല കയറുന്നവനെ പോലെയാണവൻ, മല കയറുന്ന ഒരാൾ. അങ്ങനെ മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ അയാൾ താഴേക്ക് നോക്കിയിട്ട് എത്രയോ ഉന്നതങ്ങളിലാണ്, ഉയരങ്ങളിലാണ് ഞാനിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന അഹന്തയുടെ ഒരു സമീപനത്തിലേക്ക് പോകാൻ പാടില്ല. മറിച്ച് അയാൾ മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഇനിയും എത്രയോ ഉയരങ്ങളും ദൂരങ്ങളും ഞാൻ കീഴടക്കാനിരിക്കുന്നു എന്ന വിനയത്തിന്റെ വിവേകത്തിലേക്ക് അയാൾ ഇറങ്ങി വരണം. പ്രിയമുള്ളവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തർബിയത്താണ്. അംബിയാ മുർസലീങ്ങളുടെ ചരിത്രങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പാകെ നിവർത്തി വെച്ചിട്ടുണ്ടല്ലോ. ആ പ്രവാചകന്മാരുടെ ചരിത്രം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ വെളിച്ചമാക്കി തീർക്കേണ്ടതാണ്.
മഹാന്മാരായ പ്രവാചകന്മാരുടെ ജീവിതത്തിലുണ്ടായ ശ്രദ്ധേയമായ ചില നിമിഷങ്ങൾ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ സാമ്പിളിന് വേണ്ടി ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിനെ നമുക്കറിയാം, അള്ളാഹു അസാധാരണമായ അനുഗ്രഹങ്ങൾ കൊണ്ട്, നുബുവത്തിന് പുറമേ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് അനുഗ്രഹീതനാക്കിയ പ്രവാചകനാണ് മഹാനായ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഭൗതികമായ അർത്ഥത്തിൽ ഏറ്റവും വലിയ അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു രംഗമുണ്ടാകുന്നു. ഖുർആൻ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ 27-ാം അധ്യായം നംലിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകന് അള്ളാഹു കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു, ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തു, അങ്ങനെ ഒരുപാട് അസാധാരണമായ മറ്റുള്ളവർക്ക് നൽകാത്ത സംവിധാനങ്ങൾ അള്ളാഹു ഒരുക്കി കൊടുത്തു. ആ സന്ദർഭത്തിൽ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം, ജിന്നുകളുണ്ട്, പക്ഷികളുണ്ട്, പറവകളുണ്ട്, എല്ലാവരും അടങ്ങുന്ന മനുഷ്യരുണ്ട്, അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ രാജസദസ്സിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അങ്ങകലെ യമനിലെ സബയിലെ റാണിയുടെ സിംഹാസനം അവരറിയാതെ ഇവിടെ എത്തിക്കാൻ കഴിവുള്ളവൻ ആരാണ് എന്ന് തന്റെ സദസ്സിനോട് ചോദിക്കുന്നു. നമുക്കെല്ലാം അറിയുന്ന കഥയാണ്. അപ്പോൾ മഹാനായ സുലൈമാൻ നബിയുടെ രാജസദസ്സിൽ ഉണ്ടായിരുന്ന ഒരാൾ ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്ന്, ഖാല ഇഫ്രീത്തും മിനൽ ജിന്ന് അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക് വ ഇന്നി അലൈഹി ലഖവിയുൻ അമീൻ. ഞാൻ എന്തിനിത് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളുടെ മുമ്പിൽ ഒരു സത്യവിശ്വാസി എന്നുള്ള നിലയിൽ സമചിത്തതയോടുകൂടി സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്ന് അമ്പിയ മുർസലീങ്ങളുടെ ചരിത്രങ്ങൾ വിവരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. സുലൈമാൻ നബി ചോദിച്ചു, ആർക്ക് കൊണ്ടുവരാൻ കഴിയും? അങ്ങകലെ ഒരുപാട് ദൂരത്ത് നിന്ന് കൊണ്ടുവരണം, അവരറിയാതെ അവരുടെ ആ പൂട്ടിയിട്ടിരിക്കുന്ന ആ സിംഹാസനം അവരിവിടെ എത്തുന്നതിന് മുമ്പ് എനിക്ക് എത്തിച്ചു തരാൻ കഴിവുള്ളവൻ ആരാണെന്ന് ചോദിക്കുമ്പോ ഇഫ്രീത്ത് എന്ന് പറയുന്ന ജിന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക്. സുലൈമാൻ അലൈഹിസ്സലാം ആ ഇരിക്കുന്ന സദസ്സുണ്ടല്ലോ, ആ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ അത് ഇവിടെ എത്തിച്ചു തരാം, എനിക്കതിന് പ്രതിഭയുണ്ട്, ഞാൻ സത്യസന്ധനായ വിശ്വസ്തനായ ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇഫ്രീത്ത് സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ പറയുന്നു, അപ്പോൾ ഖാലല്ലദി ഇന്ദഹു ഇൽമും മിനൽ കിതാബ്. സുബ്ഹാനല്ലാഹ്, വിശദീകരിക്കാൻ നമുക്ക് പ്രയാസമാണ്. വേദവിജ്ഞാനം, കിതാബിൽ നിന്ന് വിജ്ഞാനം നൽകപ്പെട്ട ഒരു മനുഷ്യൻ അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അന ആതീക ബിഹി ഖബല അൻ യർതദ്ദ ഇലൈക ത്വറുഫുക്, താങ്കൾ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ ഇതിവിടെ എത്തിക്കാം. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ചില ഉലമാവ് പറഞ്ഞത്, ഒരുപക്ഷേ ടെക്നോളജിയിലൊക്കെ നമ്മുടെ കാലഘട്ടത്തെക്കാൾ വികസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരിക്കാം സുലൈമാൻ അലൈഹിസ്സലാമിന്റെ കാലം. നമ്മളിപ്പോൾ നാനോ ടെക്നോളജിയുടെ കാലത്ത് ജീവിക്കുന്നവരാണ്. ഒരുപാടൊരുപാട് അത്ഭുതങ്ങളിലൂടെ മനുഷ്യ സമൂഹം കടന്നുപോകുന്ന, ശാസ്ത്രത്തിന്റെ പരമവികാസം സാധിച്ചെടുത്ത ഒരു കാലഘട്ടമാണെന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും പരിശുദ്ധ ഖുർആൻ സൂറത്ത് നംലിൽ പറയുന്നു, അവിടെ ഒരു മനുഷ്യൻ, ഖുർആൻ വിശദീകരിച്ചത് ഖാലല്ലദി ഇന്ദഹു ഇൽമും മിനൽ കിതാബ് എന്നാണ്. വേദവിജ്ഞാനം നൽകപ്പെട്ട, അതൊരു ജിന്നായിരിക്കണമെന്നില്ല, അതൊരു മനുഷ്യനായിരിക്കാം, അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവരാമെന്നല്ല പ്രിയമുള്ളവരെ, കൊണ്ടുവന്നു. മഹാനായ സുലൈമാൻ നബി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അത്ഭുത ദൃശ്യത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മഹാനായ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമീപനം, ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, അങ്ങനെ ആ സിംഹാസനം അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഖാലഹാദാ മിൻ ഫളി റബ്ബി ലിയബ്ലുവനി അഅശ്കുറു അം അക്ഫുറു വമൻ ശകറ ഫഇന്നമാ യശ്കുറു ലിനഫ്സി ഒമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയുൻ കരീം. എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലേക്ക് കേറണം ഈ സംഭവം. ഈ സംഭവത്തിന്റെ സന്ദേശം, അത് നമ്മുടെ ജീവിതത്തിന്റെ പാഠവും വെളിച്ചവുമായി മാറണം. പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കൂ, മഹാനായ സുലൈമാൻ നബി പറയുന്നത് ഖാല ഹാദാ മിൻ ഫളി റബ്ബി. സുലൈമാൻ നബിയെ ട്രംപിനോടൊന്നും താരതമ്യം ചെയ്ത് ചിന്തിക്കരുത് പ്രിയമുള്ളവരെ. നുബുവത്തും അതോടൊപ്പം ഈ ഭൗതികമായ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്ന് സവിശേഷം നൽകപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നു, ഏറ്റവും വലിയ അധികാര സ്ഥാനത്തിരുന്ന മഹാനായ സുലൈമാൻ നബി പറയുന്നു, ഹാദാ മിൻ ഫളി റബ്ബി, ഇതെന്റെ മിടുക്കല്ല, ഇതെന്റെ മിടുക്കല്ല, എന്തോ ഒരു ചെറിയ പരീക്ഷയ്ക്ക് ഒരു വിജയം കിട്ടിയപ്പോ എന്റെ മിടുക്കാണെന്ന് നീ ചിന്തിച്ചു പോകുന്നില്ലേ? ചെറിയ ഒരു സാമ്പത്തിക നേട്ടമുണ്ടാകുമ്പോൾ എന്റെ മിടുക്കാണെന്ന് നീ ചിന്തിച്ചു പോകുന്നില്ലേ? ഒരു നല്ല വീടുണ്ടാകുമ്പോൾ, ഒരു നല്ല വാഹനമുണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ മിടുക്കാണെന്ന് പറഞ്ഞു പോകുന്നില്ലേ? ഗൗരവത്തിൽ ചിന്തിക്കുക. സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രതികരണം,
ഹാദാമിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. അവിടെ പറഞ്ഞു നിർത്തിയില്ല. ഹാദാമിൻ ഫളിലി റബ്ബി സ്റ്റിക്കറാണല്ലോ, അത് നമ്മുടെ കയ്യിലൊക്കെ ഉണ്ട്, വാഹനത്തിലൊട്ടിക്കും വീട്ടിന്റെ കവാടത്തിലൊട്ടിക്കും. ഏത് സ്റ്റിക്കർ വേണമെങ്കിലും കടയിൽ പോയിട്ട് ചോദിച്ചാൽ മതി, ഹാദാമിൻ ഫളിലി റബ്ബി. ചിലത് അത് മാത്രമേ ഉള്ളൂ, പക്ഷെ അതിന്റെ ബാക്കി കൂടി ഖുർആനിലുണ്ട്. സുലൈമാൻ നബിയുടെ പരാമർശത്തിൽ ഹാദാമിൻ ഫളിലി റബ്ബി എന്ന് പറഞ്ഞതിന് ശേഷം വേറൊരു പരാമർശം ചേർന്ന് വരുന്നു, അത് നമ്മൾ വിട്ടുപോയി. എന്താണെന്ന് ചോദിച്ചാൽ ലിയബ്ലുവനി എന്നതാണ്. ഇത് ഞാനും നിങ്ങളും ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളേണ്ട ഒരു വലിയ വെളിച്ചമാണ്. ഹാദാമിൻ ഫളിലി റബ്ബി ലിയബ്ലുവനി, ഇത് അള്ളാഹുവിന്റെ മഹാ ഔദാര്യമാണ്. എന്തിനെന്നറിയുമോ? ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നീ നിന്റെ വാഹനത്തിന്റെ മുമ്പിൽ ഹാദാമിൻ ഫളിലി റബ്ബി തൂക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ഈ വാഹനത്തിലൂടെ അള്ളാഹു നിന്നെ പരീക്ഷിക്കുകയാണ്. വീടിന്റെ മുമ്പിൽ ഈ സ്റ്റിക്കർ പതിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കണം, ഈ വീട് കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കുകയാണ്. നീ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്നവനാണെങ്കിൽ മനസ്സിലാക്കണം, ഈ അധികാര പദവി കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കുകയാണ്. ഹാദാമിൻ ഫളിലി റബ്ബി ലിയബ്ലുവനി, എന്താ പരീക്ഷണം? അഷ്കുറു അം അക്ഫുറു, ഞാൻ ശുക്ർ കാണിക്കുമോ കുഫർ കാണിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ഓശാരമായി ഔദാര്യമായി നൽകിയിരിക്കുന്ന സംഗതിയാണ് എന്ന് മഹാനായ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു. കൂട്ടത്തിൽ പറഞ്ഞു, വമൻ ശക്കറ ഫഇന്നമാ യശ്കുറു ലിനഫ്സി, ആരെങ്കിലും ശുക്ർ കാണിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ഈ മഹാ അനുഗ്രഹത്തോട് നന്ദി കാണിക്കുന്നുണ്ടെങ്കിൽ അതവൻ അറിയണം, അത് അവന് മാത്രം അവന് ഗുണകരമായ ഒരു കാര്യമാണ് എന്ന് അവൻ മനസ്സിലാക്കണം. നന്ദി കാണിച്ചാൽ അവന് ഗുണം, ഇനി അഥവാ അവൻ നന്ദി കേടാണ് കാണിക്കുന്നതെങ്കിലോ, അവൻ കഫറ ഫഇന്ന റബ്ബി ഗനിയുൻ കരീം, നീ മനസ്സിലാക്കിക്കോ അല്ലാ ഗനിയാണ് അല്ലാ കരീമാണ്. അള്ളാഹു ആരെയും ആശ്രയിക്കേണ്ടാത്തവനാണ്. നിന്റെ നന്ദിയൊന്നും ഇല്ലെങ്കിൽ അള്ളാഹുക്കൊരു കുഴപ്പവുമില്ല. അള്ളാഹു അങ്ങേയറ്റം അനാശ്രയനാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം മാന്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ റെസ്പോൺസ്, പ്രതികരണം പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നേട്ടങ്ങളുടെ മുമ്പിൽ, വിജയങ്ങളുടെ മുമ്പിൽ പരീക്ഷണമാണെന്ന ബോധത്തോടുകൂടി ശുക്റിൻ്റെതായ ഒരു മനസ്ഥിതി, ആ ശുക്റിൻ്റെതായ ഒരു പെരുമാറ്റം, ശുക്റിൻ്റെതായ ഒരു പ്രതികരണം എന്റെയും നിങ്ങളുടെയും ഭാഗത്ത് നിന്ന് വരണം എന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ, യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മളൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ടല്ലോ. പരിശുദ്ധ ഖുർആനിൽ 12-ാമത്തെ അധ്യായം സൂറത്ത് യൂസുഫ് നിരന്തരം നമ്മൾ മനനം ചെയ്യേണ്ട ഒരു സൂറയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഗുണപാഠങ്ങളുടെ നിധിവേടകമാണ് സൂറത്ത് യൂസുഫ്. എത്രയോ അനുഭവങ്ങളുടെ വൈവിധ്യപൂർണമായ ജീവിത രംഗങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല യൂസുഫ് നബിയെ കടത്തി കൊണ്ടുപോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു ഘട്ടത്തിൽ മഹാനായ യൂസുഫ് നബിയെ അഗാധമായ ഒരു പൊട്ടക്കിണറ്റിൽ നമ്മൾ കാണുന്നു. പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ച ചരിത്രമാണ്. ആ മഹാനായ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ബാലൻ വളർന്നു വളർന്ന് വലിയ ഭരണാധികാരിയായി, മന്ത്രിയായി, വലിയ അധികാര പദവിയിൽ ഇരിക്കുന്ന യൂസുഫിനെ നമ്മൾ കാണുന്നു. മുസബ്ബിബുൽ അസ്ബാബായ റബ്ബ് സുബ്ഹാനഹു വതആല ഓരോ ഘട്ടങ്ങളിലൂടെ കടത്തി കടത്തി കൊണ്ടുപോയി അവസാനം രാജ്യത്തിന്റെ ഉന്നതമായ അധികാരത്തിന്റെ ഇരിപ്പിടത്തിൽ ഇരുത്തി മഹാനായ യൂസുഫ് നബിയെ. അദ്ദേഹത്തോട് ദ്രോഹം ചെയ്തവർ അദ്ദേഹത്തിന്റെ മുമ്പിൽ വരികയാണ്. സൂറത്ത് യൂസുഫ് 91-ാമത്തെ വചനം, 92-ാമത്തെ വചനം വായിച്ചു നോക്കൂ. ആ സഹോദരങ്ങൾ അദ്ദേഹത്തെ പൊട്ടക്കിണറ്റിലിട്ട് കൊല്ലാൻ ശ്രമിച്ച ദുഷ്ടന്മാരും അസൂയാലുക്കളുമായ സഹോദരങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ, അധികാരിയായ യൂസുഫിനെ തിരിച്ചറിയാതെ അദ്ദേഹത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന സന്ദർഭം അല്ലാഹു നമ്മുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ്. അങ്ങനെ യൂസുഫ് നബിയുടെ മുമ്പിൽ, ഇപ്പോൾ ഈ രാജ്യത്തിന്റെ നിയമപ്രകാരം ഞങ്ങൾ പിടിക്കപ്പെടും, ജയിലിലടക്കപ്പെടും എന്ന ഭീതിയോടുകൂടി നിൽക്കുമ്പോൾ ഖാലു, അവര് പറയുകയാണ്, തല്ലാഹി ലഖദ് അസറക്കല്ലാഹു അലൈന, തീർച്ചയായും അല്ലാഹു ഞങ്ങളെക്കാൾ താങ്കളെ ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. വഇൻ കുന്നാ ലഖാതിഇൻ, ഞങ്ങൾ തെറ്റുകാരാണ്, ഞങ്ങൾ അപരാധികളായിരുന്നു, ഞങ്ങൾ വലിയ ക്രൂരതകൾ ചെയ്തവരായിരുന്നു, തെറ്റുകൾ ചെയ്തവരായിരുന്നു, താങ്കളോട് അധർമ്മം പ്രവർത്തിച്ചവരായിരുന്നു. ഖാല, ആ സന്ദർഭത്തിലാണ് പ്രതികരണത്തിന്റെ പ്രസക്തി. പ്രിയമുള്ളവര്, നല്ല കാലത്തെത്തി, വലിയ അധികാരത്തിലെത്തി നിൽക്കുന്ന സന്ദർഭം, അദ്ദേഹത്തിന് എന്തും ചെയ്യാം, ശിക്ഷിക്കാം. തന്റെ മുമ്പിൽ എങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ദുഷ്ടന്മാരായ തന്റെ കൂടപ്പിറപ്പുകളോട് മഹാനായ പ്രവാചകന്റെ പ്രതികരണം, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇതൊക്കെ നമ്മുടെ മാനദണ്ഡമായി തീരണം. ഞാൻ ചിന്തിക്കണം, എന്നോട് ക്രൂരത കാണിച്ചവരോട്, എന്റെ ജീവിതത്തിൽ എനിക്ക് ദുരനുഭവങ്ങൾ സമ്മാനിച്ചവരോട് ഇങ്ങനെ ഒരു പെരുമാറ്റം, ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താനുള്ള ഈമാനികമായ വളർച്ച ഞാൻ നേടിയിട്ടുണ്ടോ എന്നതാണ്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്നേ ദിവസം ആരോടും ഒരു പ്രതികാര നടപടിയും ഇല്ല എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, യഗ്ഫിറുല്ലാഹു ലക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മുമ്പിൽ നിൽക്കുന്ന അപരാധികളായ ദുഷ്ടന്മാരായ കൂടപ്പിറപ്പുകൾക്ക് വിട്ടുകൊടുത്തു എന്നത് മാത്രമല്ല, തന്റെ മനസ്സിൽ നിന്നെല്ലാം മായ്ച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, യഗ്ഫിറുല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, വഹുവ അർഹമുർ റഹീമീൻ, അവൻ മഹാകാരുണ്യവാനാണ് എന്ന് മഹാനായ യൂസുഫ് നബി പ്രാർത്ഥിച്ചു പോവുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ വിശദീകരിക്കുന്നില്ല, എന്ത് പദവിയോ സ്ഥാനമോ ആയിക്കൊള്ളട്ടെ, ആ അധികാരത്തിന്റെ ഒരു പദവിയുള്ള നിനക്ക് ഇങ്ങനെ പെരുമാറാൻ, ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയുമോ എന്ന് ഗൗരവത്തിൽ ചിന്തിക്കണം. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള സംഗതികളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അതിന്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു എന്ന് നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ 110-ാമത്തെ അധ്യായത്തിന്റെ സന്ദേശം, 110-ാമത്തെ അധ്യായം സൂറത്തുൽ നസ്ർ, വളരെ ചെറിയ ഒരു അധ്യായമാണ്, പക്ഷേ വിക്ടറി സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ, ജീവിതത്തിൽ ഒരു നേട്ടത്തിന്റെ നെറുകയിലെത്തി നിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക് പ്രതികരിക്കേണ്ടത് എന്നതിന്റെ സന്ദേശമാണ് പ്രിയമുള്ളവരെ സൂറത്തുൽ നസ്ർ നൽകുന്ന സന്ദേശം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറൈതന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അല്ലാഹുവിന്റെ നസറും ഫത്ഹും വന്നു കഴിഞ്ഞാൽ, ദീനിയായും ദുനിയവിയായും അല്ലാഹു നിങ്ങൾക്ക് നേട്ടങ്ങൾ സമ്മാനിച്ചു കഴിഞ്ഞാൽ, വറൈതന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അല്ലാഹുവിന്റെ ഈ ഹിദായത്തിന്റെ പാതയിലേക്ക് കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ അങ്ങനെ ഒഴുകി വരുന്നത് നീ കണ്ടാൽ നീ എന്ത് ചെയ്യണം? ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. നീ അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കണം, അവനോട് ഇസ്തിഗ്ഫാർ പാപമോചന പ്രാർത്ഥന നടത്തുകയാണ് വേണ്ടത് എന്ന്. നീ അഹങ്കരിക്കുകയല്ല, നീ തുള്ളുകയല്ല, എന്റെ മിടുക്കുകൊണ്ടാണെന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. നീ ചെയ്യേണ്ടത് എന്താണ് എന്ന് അല്ലാഹു കൃത്യമായി വിശദീകരിച്ചു തരുന്നു. ഫത്ഹും നസറും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ഒന്നാമത്തേത് തസ്ബീഹ്, രണ്ടാമത്തേത് തഹ്മീദ്, മൂന്നാമത്തേത് ഇസ്തിഗ്ഫാർ. വിശദീകരണങ്ങൾ വേണ്ടതില്ലല്ലോ. തസ്ബീഹ് വിനയത്തിന്റെ ഒരു സംസാരമാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവാണ് ഏറ്റവും പരിശുദ്ധൻ. ഈ കണ്ട നേട്ടം എന്ന് പറയുന്നത് എന്റെ മിടുക്കല്ല, അള്ളാഹുവെ നീ എനിക്ക് ഓശാരമായി തന്നതാണ്. അതുകൊണ്ട് അള്ളാഹു എത്ര പരിശുദ്ധനാണെന്ന തസ്ബീഹിന്റെ പ്രകീർത്തനത്തിന്റെ ഒരു സ്വരമാണ് നിന്റെ നാവിൽ നിന്ന് ഉതിർന്നു വരേണ്ടത്. രണ്ടാമത് വേണ്ടത് തഹ്മീദാണ്. അള്ളാഹുവിന് ശുക്ർ കാണിക്കണം, അൽഹംദുലില്ലാ എന്ന് പറയണം. ചെറുതും വലുതുമായ ഏത് നേട്ടങ്ങൾ എന്റെ ജീവിതത്തിലേക്ക്, എന്റെ കുടുംബത്തിലേക്ക് വരട്ടെ, എന്റെ സംഘടനയിലേക്ക് വരട്ടെ, എന്റെ സമൂഹത്തിലേക്ക് വരട്ടെ, എന്റെ നാവിൽ നിന്ന്, ഈമാനിക ജീവിതം നയിക്കുന്ന വിശ്വാസിയുടെ നാവിൽ നിന്ന് വരേണ്ട ശബ്ദം അൽഹംദുലില്ലാ എന്നതാണ്. അള്ളാഹുവേ നിനക്കാണ് സകല സ്തുതിയും. തഹ്മീദാണ് രണ്ടാമതായിട്ട് അള്ളാഹു ആവശ്യപ്പെടുന്നത്. മൂന്നാമത്തേത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനത്തിനുള്ള പ്രാർത്ഥന. ഒരുപാട് അബദ്ധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, നമ്മൾ ശ്രദ്ധിച്ചതും ശ്രദ്ധിക്കാത്തതുമായ ഒരുപാട് അബദ്ധങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയണം. വലിയ തിരിച്ചറിവാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മഹാന്മാരായ മറ്റ് പ്രവാചകന്മാരുടെയും ഒക്കെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പാകെ വെക്കുന്നത് എന്ന് നമ്മൾ അറിയുക. മക്കാ വിജയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, ലോക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവമാണ്. ആ മക്കാ വിജയത്തിന്റെ നിർണായകമായ നിമിഷത്തിൽ എന്താണ് വിപ്ലവങ്ങൾക്ക് ശേഷം ലോകത്ത് നടന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാമല്ലോ. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു വിപ്ലവമാണ്. പക്ഷേ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം നടന്നത് വിജയികൾ പരാജിതരെ അരിഞ്ഞു നുറുക്കുന്ന കാഴ്ചയാണ്. റഷ്യയിൽ വലിയ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്നിട്ടുണ്ട്. ആ വലിയ വിപ്ലവത്തിന് ശേഷം നമ്മൾ കാണുന്നത് സാർ ചക്രവർത്തിയെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തെ അനുകൂലിച്ചവരെയും കൂട്ടക്കശാപ്പ് നടത്തുന്നതാണ്. അതാണ് വിജയത്തിന്റെ ആഘോഷങ്ങളായി നമ്മൾ ലോക ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ വിജയത്തിന്റെ നിർണായകമായ നിമിഷത്തിൽ ഒരൊറ്റ ചോദ്യം ചോദിച്ചു ആ സമൂഹത്തോട്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഏതാണ്ട് ഒരു 8 കൊല്ലം മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകനെ ക്രൂരമായി വേട്ടയാടി ജന്മനാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച് പിന്നെ ചെന്നുവിട്ട മദീനയിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കി, അങ്ങനെ അവരെ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയവരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഴിയിലേക്ക് വന്നവരെ നിർദാക്ഷിണ്യം മരുഭൂമിയിൽ മലർത്തിക്കിടത്തി വലിയ പാറക്കല്ലുകൾ നെഞ്ചത്ത് കയറ്റിവെച്ച് ചൂടുവെച്ച് പൊള്ളിച്ച് എത്രയെത്രയോ രംഗങ്ങൾ ഉണ്ടായി. പ്രവാചകൻ കഴബാലയത്തിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒട്ടകത്തിന്റെ ചീഞ്ഞെളിഞ്ഞ കുടൽമാല പോലും പ്രവാചകന് സുജൂദിൽ നിന്ന് തല ഉയർത്താൻ സാധിക്കാത്ത രീതിയിൽ പ്രവാചകനെ പീഡിപ്പിച്ച ഒരു മനുഷ്യ സമൂഹം പ്രവാചകന്റെ മുമ്പിൽ നിൽക്കുകയാണ്.
പ്രവാചകൻ ഇവിടെ വിജയിയാണ്. പതിനായിരക്കണക്കായ തന്റെ അനുചരന്മാരുടെ അകമ്പടിയോടുകൂടി പ്രവാചകൻ ഏറ്റവും വലിയ വിജയത്തിന്റെ നെറുകയിലെത്തി നിൽക്കുന്ന സന്ദർഭം റസൂലുള്ളാഹിന്റെ ഒരു ചോദ്യമുണ്ട്. പ്രവാചകൻ ചോദിച്ചു, എന്നിൽ നിന്ന് എന്താണ് നിങ്ങൾ ഇപ്പോ പ്രതീക്ഷിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യുമെന്നാണ് സമൂഹമേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര ഉദ്വേഗ നിർഭരമായ വികാരസാന്ദ്രമായ ഒരു ചോദ്യമാണ്. പ്രവാചകന്റെ മുമ്പിലെല്ലാം ഒരു ചലച്ചിത്രം പോലെ നടക്കുന്നുണ്ട്. ആ പ്രവാചകൻ ആ ഓർമ്മയിൽ നിന്നുകൊണ്ട് അവരോട് ചോദിക്കുന്നു, ഞാൻ എന്താണ് ഇപ്പൊ നിങ്ങളോട് ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ആ സമൂഹം പേടിച്ച് വിറച്ചു നിന്ന ആ സമൂഹം റസൂലുള്ളാഹി അവരെ മുഴുവൻ കൂട്ടക്കശാപ്പ് നടത്തിയാലും അത് ഒട്ടും അധികമാവുകയില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയിൽ ദുഷ്ടന്മാരായ ആ സമൂഹം പക്ഷേ പ്രവാചകന്റെ മുമ്പിൽ വളരെ ഭീതിയോടുകൂടി പറഞ്ഞു, താങ്കൾ മാന്യനാണ്, മാന്യനായ ഞങ്ങളുടെ സഹോദരന്റെ മകനാണ്, അതുകൊണ്ട് നന്മയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുൻഗാമിയായ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതുപോലെ പ്രവാചകൻ അവരോട് പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുല്യൗമ ഇദ്ഹബു അൻതുമു സുലഖാ, പോയിക്കൊള്ളൂ, നിങ്ങൾ എല്ലാവരും സ്വതന്ത്രരാണ്, നിങ്ങൾക്കെതിരിൽ ഇന്ന് യാതൊരു പ്രതികാര നടപടിയുമില്ലെന്ന് പ്രിയമുള്ളവരെ ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ പ്രതീകമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്. എത്രയോ എത്രയോ ആളുകൾക്ക് പ്രവാചകൻ മാപ്പ് കൊടുത്തു. വിജയത്തിന്റെ നെറുകയിൽ, നേട്ടത്തിന്റെ നെറുകയിൽ എത്തുമ്പോൾ ഇങ്ങനെ പെരുമാറാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നതാണ് വിഷയം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പ്രിയമുള്ളവരെ. എത്രയോ എത്രയോ ക്രൂരതകൾ ചെയ്ത ആളുകൾ, സുഫ്വാൻ ഇബ്നു ഉമയ്യ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. സുഫ്വാൻ ഇബ്നു ഉമയ്യ, നബി വന്നു, പ്രവാചകൻ ഇങ്ങനെ വരുന്നു എന്ന് കേട്ടപ്പോ തന്നെ പതുക്കെ നാടുവിട്ട് കളഞ്ഞു. കാരണം താൻ ചെയ്ത ദ്രോഹങ്ങൾക്കെങ്ങാനും പ്രവാചകൻ പ്രതികാരം ചെയ്താൽ എന്തായിരിക്കും തന്റെ സ്ഥിതി എന്ന് അദ്ദേഹത്തിന് നിശ്ചയമില്ലാത്തത് കൊണ്ട് റസൂലുള്ള മക്കത്തേക്ക് കടക്കുന്നതിന് മുമ്പ് പതുക്കെ നാടുവിട്ടു എന്നാണ്. അങ്ങനെ അദ്ദേഹം ജിദ്ദയിലേക്ക്, കടൽക്കരയിലേക്ക് പോവുകയാണ്. എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടണം. പ്രിയമുള്ളവരെ, ആ സന്ദർഭത്തിലാണ് മഹാനായ ഒരു സഹാബി വന്ന്, അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരു സഹാബി വന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂലെ, നേതാവാണ് സുഫ്വാൻ, പക്ഷേ നാടുവിട്ടിരിക്കുകയാണ്, താങ്കൾ അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യുമെന്ന് ഭയപ്പെട്ടു പോയിരിക്കുകയാണ്, അദ്ദേഹത്തിന് താങ്കൾ അഭയം കൊടുക്കുമോ എന്ന് പ്രവാചകനോട് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹത്തിന് അഭയമുണ്ട്. ഈ സഹോദരൻ പറഞ്ഞു, അദ്ദേഹത്തോട് ഈ വിവരം ഞാൻ പറയാം, പക്ഷേ താങ്കൾ ഇങ്ങനെ സമ്മതിച്ചു എന്നതിനൊരു അടയാളം വേണ്ടേ? ഉദാരനായ പ്രവാചകൻ, അഷ്റഫുൽ ഖൽക്കായ പ്രവാചകൻ തന്റെ തലപ്പാ വഴിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് നീ തെളിവായി, അടയാളമായി കാണിച്ചോളൂ, ഞാൻ അദ്ദേഹത്തിന് അഭയം കൊടുത്തിരിക്കുന്നു എന്ന്. അങ്ങനെ ഈ മനുഷ്യനെ കൊണ്ടുവരികയാണ്. ദൂരെ നിന്ന് തന്നെ സുഫ്വാൻ ചോദിക്കുന്നുണ്ട്, ദൂരെ നിന്ന് തന്നെ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, എനിക്കിങ്ങനെ താങ്കൾ അഭയം തന്നു എന്ന് ഇവൻ പറയുന്നു, ശരിയാണോ? തീർച്ചയായും താങ്കൾക്ക് ഞാൻ അഭയം തന്നിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം രണ്ടാമത് പറഞ്ഞ ഒരു വാക്ക്, പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, എന്റെ ഭാവി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ ഒരു രണ്ടു മാസം അനുവദിക്കുമോ? ഒരു രണ്ടു മാസം അനുവദിക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, താങ്കൾക്ക് 4 മാസം അനുവദിച്ചിരിക്കുന്നു എന്നാണ്. ഇതാണ് ഉദാരത, ഇതാണ് വിട്ടുവീഴ്ച, ഇതാണ് വിവേകം, ഇതാണ് വിശാലത, ഇതാണ് ഈമാൻ. നമ്മളോട് ജയത്തിന്റെ സന്ദർഭങ്ങളിൽ, വിജയത്തിന്റെയും നേട്ടങ്ങളുടെയും സന്ദർഭങ്ങളിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്ന് എത്രയോ ആളുകൾക്ക് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. റസൂലുള്ളാഹി അനുഭവിച്ച വേദനകൾ മുഴുവൻ ജീവിതത്തിലെ കാരുണ്യമായി തീരുകയാണ്. സൈനബ് എന്ന് പറയുന്ന ഒരു ജൂതസ്ത്രീ ഉണ്ടായിരുന്നു, സല്ലമ ബിനു മിഷ്കമിന്റെ ഭാര്യ സൈനബ്. ആ സൈനബാണ് പ്രവാചകന് ആട്ടിറച്ചി പാകം ചെയ്ത് വിഷം കലർത്തി കൊടുത്തയച്ചത് എന്ന് നമ്മൾ അറിയണം. വിഷം കലർത്തി കൊടുത്തയക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോടൊപ്പം ഇരുന്ന് കഴിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ ഒരു നുള്ളെടുത്ത് വായിൽ വെച്ചപ്പോ റസൂലിന് മനസ്സിലായി, അരുചി തോന്നി, ഇതിൽ ചതിയുണ്ടെന്ന് മനസ്സിലായി. റസൂലുള്ള തൊപ്പിക്കളഞ്ഞു. പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്നു, ബിശ്ർ ബിൻ വറ എന്ന് പറയുന്ന ഒരു സഹാബി തൽക്ഷണം മരിച്ചു വീഴുകയാണ്. ആ പെണ്ണിലും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്തു. ഭർത്താവില്ലാത്ത, പിതാവ് നഷ്ടപ്പെട്ട ആ സ്ത്രീക്ക് പ്രവാചകൻ മാപ്പ് ചെയ്യുകയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, വിജയത്തിന്റെ സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സൂറത്തുൻ നസ്ർ അവതരിച്ച സന്ദർഭത്തിൽ അവിടുന്ന് പറഞ്ഞു, അത്രേ ഖദ് നുഈതു ഇലാ നഫ്സി, ഖദ് നുഈതു ഇലാ നഫ്സി, എന്റെ മരണാറിയിപ്പാണ് ഈ അധ്യായം എന്ന് പ്രവാചകൻ പ്രതികരിക്കുകയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലും റുക്കുഅയിലും ഒക്കെ നിരന്തരം തസ്ബീഹും തഹ്മീദും വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അവസാനം പ്രവാചകൻ വഫാത്തിന്റെ സന്ദർഭങ്ങളൊക്കെ ആകുമ്പോൾ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പ്രവാചകൻ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്,
നമ്മുടെ പ്രതികരണം തസ്ബീഹിന്റെ പ്രതികരണം, തഹ്മീദിന്റെ പ്രതികരണം, ഇസ്തിഗ്ഫാറിന്റെ പ്രതികരണം. ജീവിതത്തിൽ ചെറുതും വലുതുമായ എന്ത് നേട്ടങ്ങൾ, അത് ആത്മീയ നേട്ടമാകട്ടെ ഭൗതിക നേട്ടമാകട്ടെ, എന്തുണ്ടാകുമ്പോഴും പ്രതികരിക്കേണ്ട ഈമാനിക ജീവിതം നയിക്കുന്നവരുടെ ശൈലി പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാനും അള്ളാഹുവിന്റെ വഴിയിൽ അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടി അള്ളാഹുവിന്റെ വഴിയിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.